അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഓരോ സമയങ്ങളുണ്ടാവും, ആരും തന്നെ നമ്മളെ സഹായിക്കാനില്ലാത്ത ഓരോ വിഷമഘട്ടങ്ങൾ അല്ലേ? ആരും എന്നെ ഒന്ന് സഹായിക്കാനില്ലല്ലോ, ഒരുപാട് പണത്തിൻ്റെ ആവശ്യം, പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പണത്തിൻ്റെ ആവശ്യമൊക്കെ വന്ന്, അങ്ങനെ ആരും തന്നെ നമ്മളൊന്ന് സഹായിക്കാനില്ല, അങ്ങനത്തെ ഒരു പ്രയാസഘട്ടം, പണം ഇല്ലാത്ത പെട്ടെന്ന് കിട്ടേണ്ട ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ ഒരു പ്രയാസം വന്നു, പണമാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടുകയും വേണം, അങ്ങനത്തെ ഒരു സമയം, ആരും സഹായിക്കാനില്ലാത്തൊരു സമയം, ഒരാളും ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും നമുക്കില്ല, അങ്ങനെയുള്ള ഒരു സമയത്ത് ഇൻഷാല്ലാ ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ ഏത് സഹായവും നമുക്ക് അല്ലാഹുവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലാഹു മറ്റൊരാളിലൂടെ ആ സഹായം നമ്മിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അങ്ങനെയുള്ള ഒരു സൂറത്താണ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ സഹായമാണല്ലോ നമുക്ക് വേണ്ടത്. ഏതൊരു പ്രശ്നത്തിലും കുടുങ്ങിയാലും വിഷമഘട്ടങ്ങളിൽ നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾ സൂറത്തുൻ നസ്ർ നാം ഓതുക. ഇത് ഓതിയിട്ട് ഫലം കിട്ടിയ സൂറത്താണ് കേട്ടോ. ഒരുപാട് ആൾക്ക് ഇത് ഓതിയിട്ട് ഫലം കിട്ടിയൊരു സൂറത്താണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്തും കൂടിയാണ് സൂറത്തുൻ നസ്ർ അല്ലേ. ഒരു ചെറിയൊരു സൂറത്താണ്. നമുക്കൊരു സഹായം വരുമ്പോൾ, ആരും സഹായിക്കാനില്ലാത്തൊരു സമയത്ത് നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 45 തവണ ഈ പറഞ്ഞ സൂറത്തുൻ നസ്ർ എന്ന സൂറത്ത്, കുഞ്ഞു സൂറത്താണ് ഇത്, നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 45 തവണ 11 ദിവസമായിട്ട് ഓതിപ്പോരുക. 11 ദിവസം 45 തവണ സൂറത്തുൻ നസ്ർ ഓതുക. ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ, നമ്മളിപ്പം ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ വെള്ളിയാഴ്ച ദിവസം വന്നാൽ, ആ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ 45 തവണയല്ല കേട്ടോ ഓതേണ്ടത്, സുബഹിൻ്റെ ശേഷം തന്നെ. വെള്ളിയാഴ്ച ദിവസം സുബഹിൻ്റെ ശേഷം 99 തവണയാണ് ഓതേണ്ടത്. ഇങ്ങനെ ഓതി നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം കിട്ടി, നിങ്ങളുടെ ആ പ്രയാസം അത് മാറിക്കിട്ടി, അള്ളാഹ് നിങ്ങൾക്കൊരു വഴി അതിന് കാണിച്ചു തന്നു, അങ്ങനെ കിട്ടിയാൽ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ നിങ്ങൾ 1000 തവണ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങളത് ചൊല്ലണം. എന്നാലേ അത് നിങ്ങൾക്ക് കിട്ടിയ സഹായം നിങ്ങളെ കയ്യിൽ നിന്നും വിട്ടുപോകാതെ നിൽക്കുന്നു. അള്ളാഹിൻ്റെ ഒരു സഹായം, അള്ളാഹ് ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ അത് നിങ്ങളിൽ നിന്നും പോവാതിരിക്കാൻ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നിങ്ങൾ എല്ലാ ദിവസവും 1000 തവണ നിങ്ങൾ ചൊല്ലണം. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ 1000 തവണ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണം. അപ്പോൾ ഞാൻ ഈ ചൊല്ലേണ്ടത് നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരാം. മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് മറുപടി നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല എന്ന് വരും. നിങ്ങൾക്കൊരു പ്രയാസഘട്ടം വരികയാണ്, ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ വന്നു എന്ന് വിചാരിക്കുക. ആ ഒരു സമയം നിങ്ങളെ സഹായിക്കാനാണെങ്കിൽ ആരുമില്ല, എന്താണ് റബ്ബേ ഞാൻ ചെയ്യുക, എനിക്ക് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, പെട്ടെന്ന് അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട് അല്ലേ. എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകളൊക്കെ വരുന്നതാണ്. അപ്പം ഒന്ന് നിങ്ങൾ ഒരു ഉദാഹരണം പറയാം. നിങ്ങളിപ്പോൾ ഒരു സ്ഥലം വാങ്ങി, അങ്ങനെ ആ സ്ഥലത്തിനുള്ള പൈസ ഇത്ര ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് കൊടുക്കണം. ആ ഒരു ഡേറ്റിനുള്ളിൽ ഒരു വഴി നിങ്ങൾക്ക് കാണുന്നില്ല. അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ഈ സൂറത്ത് നിങ്ങൾ ഓതി തുടങ്ങുക. സൂറത്തുൻ നസ്ർ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്നുള്ള സൂറത്ത് എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ഈ സൂറത്ത് സുബഹി നിസ്കരിച്ചതിൻ്റെ ശേഷം 45 തവണ കേട്ടോ, 45 തവണ 11 ദിവസങ്ങളായിട്ട് ഓതിപ്പോരുക. 11 ദിവസം 45 തവണ നിങ്ങൾ ഓതുക. അങ്ങനെ നിങ്ങൾ ഓതുന്ന ദിവസത്തിൻ്റെ ഇടയിൽ വെള്ളിയാഴ്ച ദിവസം വന്നു. ആ വെള്ളിയാഴ്ച ദിവസം സുബഹിൻ്റെ ശേഷം നിങ്ങൾ 45 ചൊല്ലേണ്ടത്, 99 തവണയാണ് ഈ സൂറത്ത് ഓതേണ്ടത്. ആ വെള്ളിയാഴ്ച ദിവസം വന്നാൽ, അല്ലെങ്കിൽ 45 തവണ ഇങ്ങനെ ഓതിപ്പോരുക 11 ദിവസങ്ങളായിട്ട്. ഈ 11 ദിവസത്തിൻ്റെ ഇടയിൽ വെള്ളിയാഴ്ച ദിവസം വന്നാൽ 99 തവണ ഓതണം. അങ്ങനെ നിങ്ങൾ ഓതി, നിങ്ങൾക്ക് ആ സ്ഥലത്തിൻ്റെ പൈസ കൊടുക്കാനുള്ളത് നിങ്ങളെ കയ്യിൽ കിട്ടി, സാമ്പത്തികമായിട്ടുള്ള ആ പ്രയാസം നിങ്ങളിൽ നിന്ന് മാറി, അങ്ങനെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 1000 തവണ എല്ലാ ദിവസവും ചൊല്ലുക.
കാരണം നിങ്ങൾക്ക് കിട്ടിയ സഹായം നിങ്ങളിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചൊല്ലേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നിങ്ങനെ ചൊല്ലുക. അതും അപ്പോൾ അങ്ങനെ ചെല്ലുന്ന സമയത്ത് അള്ളാഹിൻ്റെ സഹായം നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹിൻ്റെ സഹായം കിട്ടണം നമുക്ക് അല്ലേ എല്ലാത്തിനും. അള്ളാഹ് തന്നെ നമുക്കൊരു വഴി എല്ലാത്തിനും കാണിച്ചു തരണം. അതേ നമുക്കൊരു സമാധാനത്തിൻ്റെ ഒരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ഒരാളിപ്പോൾ ഇത്ര നമ്മൾ ബുദ്ധിമുട്ടാവുന്ന സമയത്ത് കുറച്ച് പൈസ ഒക്കെ ഒരാൾ തന്നു, അതുകൊണ്ടൊന്നും നമുക്കൊന്നും ആവില്ല അല്ലേ. അത് ശരിയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് നമുക്കൊന്നും ആവില്ല, അള്ളാഹ് തന്നെ നമുക്ക് തരണം. അത് അള്ളാഹിൻ്റെ ആ സഹായം നമുക്ക് കിട്ടിയാലാണ് നമ്മുടെ ദാഹവും മോഹവും ഒക്കെ മാറുള്ളൂ. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ ആണ് ഈ സൂറത്ത് ഓതാൻ പറഞ്ഞത്. സുബൈ നിസ്കാരത്തിൻ്റെ ശേഷം 45 തവണ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പറയുന്ന എണ്ണവും ദിവസവും ഒക്കെ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ നീട്ടി നീട്ടി പറയുമ്പോഴും അതിനും ചില ആൾക്കാർ വന്ന് പറയുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് പെട്ടെന്ന് പറഞ്ഞുകൂടെ. ആ പെട്ടെന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവാതെ പിന്നെ നിങ്ങൾ കമൻറ്റിൽ വന്ന് ചോദിക്കും, അതിന് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പെട്ടെന്ന് എനിക്ക് കഴിയില്ല എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 45 തവണ 11 ദിവസം സൂറത്ത് നസർ എന്ന സൂറത്താണ് ഓതേണ്ടത്. ഈ 11 ദിവസത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ഓതുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസം വരികയാണെങ്കിൽ ആ വെള്ളിയാഴ്ച ദിവസം സുബഹിൻ്റെ ശേഷം നിങ്ങൾ 45 അല്ല ഓതേണ്ടത്, അവിടെ നിങ്ങൾ 99 തവണ ഓതണം ഈ സൂറത്ത് നസർ വെള്ളിയാഴ്ച ദിവസം മാത്രം വരികയാണെങ്കിൽ. ഇത് ഓതുന്നതിൻ്റെ ഇടയിൽ വെള്ളിയാഴ്ച ദിവസം വന്നാൽ സുബഹിൻ്റെ ശേഷം 99 തവണ പാരായണം ചെയ്യുക. അങ്ങനെ അള്ളാഹിൻ്റെ സഹായം നിങ്ങൾക്ക് കിട്ടി. അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസത്തിനുള്ള വഴി അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അൽഹംദുലില്ലാ, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു, ആ സമാധാനം നിങ്ങൾക്കായി, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കിട്ടി. നിങ്ങൾ ആ പ്രയാസപ്പെട്ടതിന് അള്ളാഹ് നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നു. അല്ലെങ്കിൽ അള്ളാഹു വേറെ ഒരാളുടെ അടുത്ത് നിന്നായിരിക്കും നിങ്ങൾക്ക് ആ സഹായത്തിന് അള്ളാഹ് പറഞ്ഞയക്കുക. അല്ല തന്നെ ആ വേറൊരാളുടെ കയ്യിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ആ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരുക. അങ്ങനെ ഒരു സഹായം നിങ്ങൾക്ക് കിട്ടി എന്നാൽ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 1000 തവണ എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ പറയണം. എന്നാലാണ് നിങ്ങൾക്ക് ആ സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു വന്നാൽ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 1000 തവണ നിങ്ങൾ ചൊല്ലണം. തീർച്ചയായിട്ടും ഇതുപോലെ ഈ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തീരാൻ ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിന് ഫലം കിട്ടുന്നതാണ്. ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചൊല്ലണം. ഇത് എണ്ണവും തെറ്റരുത്. ഈ ദിവസത്തിൽ വെള്ളിയാഴ്ച ദിവസം 99 ആണ് ചൊല്ലേണ്ടത്, അല്ലാത്ത ദിവസം 45, 11 ദിവസം അങ്ങനെ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തീർന്നു. നിങ്ങൾക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കാൻ ഒരു വഴിയുമില്ലായിരുന്നു, ആരും സഹായിക്കാനും നിങ്ങളെ ഇല്ലായിരുന്നു. നിങ്ങൾക്ക് അല്ല തന്നെ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തന്നു. അത് വേറെ ഒരാളിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ആ പണം കിട്ടിയത്. അല്ലയാണ് അല്ല അയാൾക്ക് അത് നിങ്ങൾക്ക് കൊണ്ടുതരാനും നിങ്ങൾക്ക് തരാനും ഒക്കെയുള്ള മനസ്സ് അല്ലയാണ് അത് തോന്നിപ്പിച്ച് കൊടുത്തത്. ആ ഒരു അതുകൊണ്ട് നിങ്ങൾ അത് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾ പ്രയാസപ്പെട്ട ആ ഒരു സമാധാനം നിങ്ങൾക്കായി എങ്കിൽ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 1000 തവണ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ചെല്ലണം. എന്നാൽ നിങ്ങൾക്ക് ആ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും റബ്ബേ ഞാൻ എന്താണ് ചെയ്യുക, എനിക്ക് ആരും സഹായിക്കാനില്ലല്ലോ, എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ എൻ്റെ ആ പൈസ എനിക്ക് കൊടുക്കണമല്ലോ, ആ പണം കൊടുക്കണമല്ലോ, ഡേറ്റ് ഈ ഡേറ്റ് ആണല്ലോ, റബ്ബേ എന്താ ഞാൻ ചെയ്യുക എന്നുള്ള ഒരവസ്ഥയൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ സൂറത്തുൻ നസ്ർ ഓതി നോക്കുക. ഈ പറഞ്ഞ രൂപത്തിൽ എണ്ണവും തെറ്റാതെ ദിവസവും തെറ്റാതെ ഓതി നോക്കി പെർഫെക്റ്റാണ്, നല്ല ഫലമുള്ളതാണ്. അതുകൊണ്ട് ആരും ഇത് പാഴാക്കി കളയണ്ട. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരൊക്കെ ചെറിയ സൂറത്തല്ലേ, ചെറിയ സൂറത്താണ് ഓതാൻ നമുക്ക് എളുപ്പമുള്ളതുമാണ്, നമ്മൾ നിസ്കാരത്തിലൊക്കെ ഓതുന്ന സൂറത്തുമാണ്. അതുകൊണ്ട് ആരും കേൾക്കാത്തതും കാണാത്തതുമായ സൂറത്തൊന്നുമല്ല. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. സൂറത്ത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്നുള്ള സൂറത്താണ് സൂറത്തുൻ നസ്ർ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൂറത്ത് ഓതി നോക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന ആ പ്രയാസം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഇതുകൊണ്ട് നിങ്ങൾക്ക് തീർന്നു കിട്ടുന്നതാണ്. ആത്മാർത്ഥമായിട്ട് എൻ്റെ ആ കാര്യം നിറവേറണം, എൻ്റെ ആ പ്രശ്നം
പരിഹരിക്കണം. ഇത് ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് തന്നെ നിങ്ങൾ ഓതി തീർക്കുക. അതിനൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ നിസ്കരിക്കാതെ നിങ്ങൾ ഇത് ഓതിയിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. നിസ്കാരം കള ആക്കിയിട്ട് ഓതിയിട്ട് ഒരു കാര്യവുമില്ല. ഒരു ഭക്തി നിസ്കാരം കള ആക്കാതെ വേണം നിങ്ങളിത് ഓതാൻ. അങ്ങനെയൊക്കെ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഇതിന് നിങ്ങൾക്ക് ഫലമുണ്ടാവും. സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളാണോ നിങ്ങൾ എങ്കിൽ ഇത് നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഫലം ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് ഇത് പറയുന്നത്. നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കി, ഇനി എന്നിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നിങ്ങൾക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീർന്നല്ലോ, എൻ്റെ ആ കാര്യം കഴിഞ്ഞല്ലോ, എൻ്റെ ആ കാര്യം തീർന്നു കിട്ടിയല്ലോ, അങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു, പ്രയാസം നിങ്ങൾക്ക് മാറി, എന്നാൽ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹില്ലദീം അത് പ്രത്യേകം നിങ്ങൾ ചൊല്ലാൻ മറക്കരുത്. ആരും മറന്നു പോരുത്. എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാക്കരുത്. അസ്തഗ്ഫിറുല്ലാഹില്ലദീം എന്ന് 1000 തവണ എല്ലാ ദിവസവും നിങ്ങളിത് ചൊല്ലുക. നിങ്ങൾക്ക് അള്ളാഹിൻ്റെ സഹായം കിട്ടിയാൽ ഇത് നിങ്ങൾ ഒഴിവാക്കരുത്, അസ്തഗ്ഫിറുല്ലാഹില്ലദീം എന്ന്. എന്നാൽ ആ സഹായം നിങ്ങളിൽ നിന്ന് പോവാതെ നിൽക്കും. അല്ലെങ്കിൽ ആ സഹായം ആ കിട്ടിയത് അങ്ങോട്ട് കിട്ടി, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സഹായം ഉണ്ടാവില്ല. അതുകൊണ്ട് ആരും ഇത് മറന്നു പോയരുത്. ഈ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് ഫലം ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് നിസ്സാരമാക്കി തള്ളണ്ട. ഈ പറഞ്ഞതുപോലെ ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അള്ളാഹിൻ്റെ സഹായം കിട്ടിയിട്ട് എന്നെയും കൂടി നിങ്ങൾ അറിയിക്കുക. എനിക്കും ഒരു സന്തോഷമല്ലേ. പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങൾക്കും സഹായം കിട്ടി എന്ന് അറിയുമ്പോൾ ഒരുപാട് ആൾക്കാർ, ഞാൻ ഓരോ ദിക്റും സലാത്തും ഒക്കെ പറയുന്ന സമയത്ത് ഇത്ത ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് എൻ്റെ കാര്യം നടന്നു അൽഹംദുലില്ലാ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതുപോലെ ഞാൻ കുറച്ച് മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 4 യാസീൻ ഖിലിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ 2 വീഡിയോ അതിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത് വിടുന്നുണ്ട്, ഞങ്ങളെ കാര്യങ്ങളൊക്കെ റാഹത്തായി ഓതിയിട്ട്, ഒരു കാര്യമല്ല 2-3 കാര്യത്തിന് ഞങ്ങൾ ഓതിയിട്ട് ഞങ്ങളെ കാര്യം നേടിക്കിട്ടിട്ടുണ്ട്. ചിലർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും, കാരണം അവർ അതിൻ്റേതായ രീതിയിൽ ഇത് ചെയ്തു നോക്കും. ചിലവരാണെങ്കിൽ നിസ്കാരം ചിലപ്പോൾ കലായിട്ടൊക്കെ ആയിരിക്കും ഇത് ഓതുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ, പെട്ടെന്ന് ഉത്തരം കിട്ടാനും പ്രയാസമായിരിക്കും. നമ്മൾ 5 വത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ച് ചെല്ലുമ്പോൾ, അതുപോലെ ഇത് ഓതുന്ന സമയത്തും ചെല്ലുന്ന സമയത്തും ഒക്കെ ആരോട് സംസാരിക്കാതെ നല്ലൊരു തക്വയോടുകൂടി അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ടൊക്കെ ചെല്ലിയാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഉത്തരം പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഈ പറഞ്ഞത് നിങ്ങൾ ആരും ഒഴിവാക്കേണ്ട. പണത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതായത് പൈസക്ക് പ്രയാസം തന്നെ എന്നും പണത്തിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ് എന്നും. പണമില്ലാഞ്ഞാൽ നമുക്ക് എന്നും ബുദ്ധിമുട്ടാണ് അല്ലേ. പൈസയാണ് നമുക്ക് വേണ്ടത്. പണമില്ലാഞ്ഞാൽ എല്ലാം നമുക്ക് നിൽക്കും. പണം ഒരുപാടൊന്നും നമുക്ക് വേണ്ട. നമ്മുടെ കാര്യങ്ങൾ കഴിയാനുള്ള പണം അൽഹംദുലില്ലാ അന്ന് നമുക്ക് തന്നാൽ മതി. ആവശ്യത്തിനുള്ള പണം, നമുക്ക് ജീവിതത്തിൽ ആവശ്യത്തിനുള്ള പണം മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അങ്ങനെയുള്ള കാര്യത്തിന് നിങ്ങൾ ഇത് ചെയ്തു നോക്കുക. 90% നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പകർത്തി നോക്കി ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഓതുന്ന സമയത്ത് വന്നാൽ 45 തവണയല്ല ഓതേണ്ടത്, 99 തവണയാണ് കേട്ടോ ഓതേണ്ടത്. അപ്പം ഇനിയും നിങ്ങൾക്ക് ഈ വീഡിയോ ശരിക്കും എല്ലാത്തിനും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ചെയ്യേണ്ടതും പറയേണ്ടതും ഒക്കെ. ഇനിയും ഇത് കേട്ടതിന് ശേഷം മനസ്സിലാവാത്തവർ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. കാരണം നിങ്ങൾ ഇത് കമൻറ്റിൽ ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് കമൻറ്റ് ബോക്സ് നോക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. ഞാൻ എന്തെങ്കിലും തിരക്കിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പം ഇത് ഓതാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇത്ര തവണയാണ് ഓതേണ്ടത് എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. ഞാൻ ഓരോ കമൻറ്റ് ചോദിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽ പെട്ടാൽ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാത്തത് ആരുമില്ല. എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ചോദിക്കുന്നതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ഞാൻ അതിനൊരു സമയം തന്നെ കണ്ടെത്താറുണ്ട്. കാരണം അതെൻ്റെ കടമയാണല്ലോ. ഞാനാണല്ലോ നിങ്ങളോട് ദിക്റും സലാത്തും ഒക്കെ ചെല്ലാൻ പറഞ്ഞു തരുന്നത്. അതിൻ്റെ സംശയം തീർക്കൽ എൻ്റെ ഒരു ബാധ്യതയാണത്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഓരോ കമൻറ്റിനുള്ള മറുപടി ഞാൻ ഓരോരുത്തർക്കും കൊടുക്കാറുണ്ട് എൻ്റെ കണ്ണിൽ പെട്ടാൽ. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇനിയും നിങ്ങൾക്ക് സംശയമാണെങ്കിൽ കമൻറ്റിൽ എഴുതി നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ
ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കി. തീർച്ചയായിട്ടും ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവരും പ്രത്യേകിച്ച് ദിവസങ്ങളൊക്കെ നല്ല നല്ല ദിവസമാണ്. ആരും നിങ്ങളെ ദുആയിൽ ഒരിടം എനിക്കും നൽകണം. ആരും മറന്നു പോയരുത്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരിടം നൽകണം. എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾക്ക് വേണ്ടി ഓരോ വക്തിലും എവിടെ പോവുകയാണെങ്കിലും ഒരു മക്കാമിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഓർക്കാറുണ്ട്. ആരെയും ഞാൻ മറക്കാറില്ല. അതുപോലെ എനിക്കും നിങ്ങളെ ദുആയിൽ ഒരിടം നൽകണം. ഒന്നുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു.